ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ക്വസ്റ്റ്യൻ ബോർഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ടെക്സ്റ്റ് ബുക്ക് ബേസ്ഡായ ഒരു വീഡിയോ ആയിട്ടാണ് എത്തിയിട്ടുള്ളത്. കുറച്ച് ദിവസം ശാരീരികമായ ചില പ്രശ്നങ്ങൾ കൊണ്ടാണ് വീഡിയോ ഇടാനും നമ്മുടെ ടെലിഗ്രാം ചാനലിൽ ക്വിസസ് നടത്താനും ഒന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ബട്ട് ഇപ്പോൾ എല്ലാം ഓക്കെ ആയിട്ടുണ്ട്. സോ എല്ലാം റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവരും ചാനലിലെ ക്വിസസ് അറ്റൻഡ് ചെയ്യുക, നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക ആൻഡ് വീഡിയോ കണ്ട് മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുകയും ചെയ്യുക. ഇന്ന് നമ്മൾ 8ാം ക്ലാസ്സിലെ ശബ്ദം എന്ന ടോപ്പിക്കായിട്ടാണ് എത്തിയിട്ടുള്ളത്. സോ തുടങ്ങാം. അപ്പോൾ ആദ്യം ശബ്ദം എന്നത് എന്താണ് എന്നുള്ളതാണ് അല്ലെങ്കിൽ ശബ്ദം ഉണ്ടാകുന്നത് എങ്ങനെയാണ്? ശബ്ദമുണ്ടാകുന്നത് വസ്തുക്കളുടെ കമ്പനം മൂലമാണ് ശബ്ദമുണ്ടാകുന്നത്. വസ്തുക്കളുടെ കമ്പനം മൂലമാണ് ശബ്ദമുണ്ടാകുന്നത്. ശബ്ദം പുറപ്പെടുവിക്കുന്ന ആ ഒരു വസ്തുക്കളെയാണ് നമ്മൾ ശബ്ദസ്രോതസ്സുകൾ എന്ന് വിളിക്കുന്നത്. അപ്പോൾ ശബ്ദമുണ്ടാകുന്നത് കമ്പനം വഴിയാണ്. ശബ്ദമുണ്ടാക്കുന്ന ആ ഒരു വസ്തുക്കളെ നമ്മൾ ശബ്ദസ്രോതസ്സുകൾ എന്ന് വിളിക്കുന്നു. ഇനി ശബ്ദം എന്നത് ഒരു അനുദൈർഘ്യ തരംഗമാണ്, അല്ലെങ്കിൽ ലോഞ്ചിറ്റ്യൂഡിനൽ വേവ് ആണ് ശബ്ദം എന്ന് പറയുന്നത്. വായുവിൽ ശബ്ദത്തിൻ്റെ വേഗത 340 മീറ്റർ/സെക്കൻഡ് ആണ്. ഈ യൂണിറ്റ് എല്ലാം വളരെ കറക്റ്റായി തന്നെ അറിയണം. 340 മീറ്റർ/സെക്കൻഡ് ആണ്. കാരണം ഓപ്ഷനിൽ അങ്ങനെയുള്ള ഓപ്ഷൻസാണ് വളരെ കൺഫ്യൂസിങ് ആക്കുക. എല്ലാ വാല്യൂസും 340 ആയിരിക്കും, ബട്ട് യൂണിറ്റിന് മാത്രം വ്യത്യാസം ഉണ്ടാകും. അത് വല്ലാതെ നമ്മളെ കൺഫ്യൂസ് ചെയ്യും. നമുക്കറിയാം, എന്നാൽ എഴുതാതിരിക്കുക എന്നത് ചിലരെ വല്ലാതെ ഡിസ്റ്റർബ് ചെയ്യും എക്സാമിന്. സോ അതുകൊണ്ട് ആ യൂണിറ്റ് വളരെ നന്നായി തന്നെ ഓർത്തു വയ്ക്കുക. അപ്പോൾ സാധാരണ അന്തരീക്ഷ താപനിലയിൽ വായുവിലുള്ള ശബ്ദത്തിൻ്റെ വേഗത 340 മീറ്റർ/സെക്കൻഡ് ആണ്. ഇനി നമുക്ക് സ്വാഭാവിക ആവൃത്തി അല്ലെങ്കിൽ നാച്ചുറൽ ഫ്രീക്വൻസി എന്ന് പറയുന്നത് എന്താണ് എന്ന് പറയാം. അതിനു മുന്നേ നമുക്ക് ദോലനം അല്ലെങ്കിൽ ഓസിലേഷൻ എന്ന് പറയുന്നത് എന്താണ് എന്ന് നോക്കാം. നമുക്കറിയാം, ദോലനം എന്ന വാക്ക് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ ഓസിലേഷൻ എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിൽ വരുന്നത് ഒരു ഊഞ്ഞാലാണ്, അല്ലേ? ഊഞ്ഞാലിൻ്റെ ആ ഒരു മുന്നോട്ടും പിറകിലോട്ടുമുള്ള ആ ഒരു ചലനത്തിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? ദോലനം എന്ന് പറയുന്നത്. ഇതിനെ നമുക്ക് എങ്ങനെ ഒന്നുകൂടെ നന്നായി പറയുകയാണെങ്കിൽ, ഒരു വസ്തുവിനെ നമ്മൾ ചരടിൽ കെട്ടിയിടുന്നു. ഒരു കല്ലായിക്കോട്ടെ, ആ കല്ലിനെ നമ്മൾ ചരടിൽ കെട്ടിയിടുന്നു. ദെൻ അതിൻ്റെ ഒരറ്റം നമ്മൾ ഒരു ബിന്ദുവിൽ ഉറപ്പിക്കുന്നു. ആ ഒരു ഉറപ്പിച്ച ബിന്ദുവിനെ ആധാരമാക്കിക്കൊണ്ട് ചരടിൽ കെട്ടിയ ഈ ഒരു കല്ലിൻ്റെ മുന്നോട്ടും പിറകിലോട്ടുമുള്ള ആ ഒരു മൂവ്മെൻറ്റിനെ വിളിക്കുന്ന പേരാണ് ദോലനമെന്ന്. ഓക്കെ, ഇത് ടു ആൻഡ് ഫ്രോ മോഷനാണ്, അല്ലേ? മുന്നോട്ടും പിറകിലോട്ടുമുള്ള ആ ഒരു ചലനത്തിനെയാണ് നമ്മൾ ദോലനം എന്ന് വിളിക്കുന്നത്. ഇനി ഒരു സെക്കൻഡിൽ എത്ര ദോലനങ്ങൾ ചെയ്യുന്നു എന്ന ആ ഒരു അളവാണ് ആവൃത്തി അല്ലെങ്കിൽ ഫ്രീക്വൻസി. ഒരു സെക്കൻഡിൽ ആ വസ്തു ചെയ്യുന്ന ദോലനങ്ങളുടെ എണ്ണമാണ് അതിൻ്റെ ആവൃത്തി. ആവൃത്തിയുടെ യൂണിറ്റ് ഹെഡ്സ് ആണ്. അതെന്നും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. ആവൃത്തിയുടെ അല്ലെങ്കിൽ ഫ്രീക്വൻസിയുടെ യൂണിറ്റ് എന്താണ് എന്നുള്ളത്. അത് ഹെഡ്സ് ആണ്. ഒരു സെക്കൻഡിൽ ചെയ്യുന്ന ദോലനങ്ങളുടെ എണ്ണമാണ് അതിൻ്റെ ആവൃത്തി. അപ്പോൾ നമുക്കൊരു വസ്തുവിൻ്റെ ആവൃത്തി കണ്ടുപിടിക്കാൻ ദോലനങ്ങളുടെ എണ്ണത്തിനെ അതിനെടുത്ത സമയം കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി, അല്ലേ? അതൊരു വളരെ സിമ്പിളായൊരു ക്വസ്റ്റ്യനായി ചിലപ്പോൾ ചോദിക്കാം. ആവൃത്തി കണ്ടുപിടിക്കാൻ പറഞ്ഞാൽ സമയവും ദോലനങ്ങളുടെ എണ്ണവും തന്നിട്ടുണ്ടെങ്കിൽ വളരെ ഈസിയാണ്. ദോലനങ്ങളുടെ എണ്ണത്തിനെ സമയം കൊണ്ട് ഡിവൈഡ് ചെയ്താൽ നമുക്ക് ആവൃത്തി കിട്ടും. ഒരു സെക്കൻഡിലുള്ള ദോലനങ്ങളുടെ എണ്ണമാണ് അതിൻ്റെ ആവൃത്തി. അതിൻ്റെ യൂണിറ്റ് ഹെഡ്സ് ആണ്. ഇനി പെൻഡുലത്തിൻ്റെ നീളം കൂടുമ്പോൾ, അല്ലെങ്കിൽ പെൻഡുലം അല്ലെങ്കിൽ നമ്മുടെ ചരടായിക്കോട്ടെ, ചരടിൽ കെട്ടിയ ഒരു കല്ലിനെ കുറിച്ച് നമ്മൾ പറഞ്ഞല്ലോ. ആ ചരടിൻ്റെ നീളം കൂടുമ്പോൾ ആവൃത്തി കുറയും. അപ്പോൾ ചരടിൻ്റെ നീളവുമായി അല്ലെങ്കിൽ പെൻഡുലത്തിൻ്റെ നീളവുമായി ആവൃത്തിക്കുള്ള ബന്ധം എന്തെന്ന് ചോദിച്ചാൽ, പെൻഡുലത്തിൻ്റെ നീളം കൂടിയാൽ ആവൃത്തി കുറഞ്ഞു വരും. ഇനി നമ്മൾ ഒരു വസ്തുവിനെ സ്വതന്ത്രമായി കമ്പനം ചെയ്യിച്ചു എന്ന് കരുതുക. സ്വതന്ത്രമായി ആ വസ്തു കമ്പനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ആവൃത്തി
അത് ഒരു പ്രത്യേക ആവൃത്തിയിലായിരിക്കും ആ വസ്തു കമ്പനം ചെയ്യുക. ഇതിനെയാണ് നമ്മൾ നാച്ചുറൽ ഫ്രീക്വൻസി അല്ലെങ്കിൽ സ്വാഭാവിക ആവൃത്തി എന്ന് വിളിക്കുന്നത്. സ്വതന്ത്രമായി കമ്പനം ചെയ്യുന്ന ഒരു വസ്തു ഒരു പ്രത്യേക ആവൃത്തിയിലാണ് കമ്പനം ചെയ്യുന്നത്. ആ ആവൃത്തിയെ നമ്മൾ സ്വാഭാവിക ആവൃത്തി അല്ലെങ്കിൽ നാച്ചുറൽ ഫ്രീക്വൻസി എന്ന് വിളിക്കുന്നു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മളിപ്പോൾ പറഞ്ഞത്. ശബ്ദമുണ്ടാകുന്നത് കമ്പനം വഴിയാണെന്ന് പറഞ്ഞു. ശബ്ദം പുറപ്പെടുവിക്കുന്ന വസ്തുക്കളെ നമ്മൾ ശബ്ദ സ്രോതസ്സുകൾ എന്ന് വിളിക്കുന്നു. ശബ്ദം ഒരു അനുദൈർഘ്യ തരംഗം അല്ലെങ്കിൽ ലോഞ്ചിറ്റ്യൂഡിനൽ വേവാണ്. വായുവിൽ ശബ്ദത്തിൻ്റെ വേഗത 340 മീറ്റർ/സെക്കൻഡ് ആണ്. ഇനി ദോലനം നടക്കുന്നുണ്ടെന്ന് നമുക്കറിയാം. ഒരു സെക്കൻഡിൽ ഉണ്ടാകുന്ന ദോലനങ്ങളുടെ എണ്ണമാണ് ആവൃത്തി. അതിനെ നമുക്ക് ഹെഡ്സ് വെച്ച് അളക്കാം. അതായത് ആവൃത്തിയുടെ യൂണിറ്റ് ഹെഡ്സ് ആണ്. ഇനി സ്വാഭാവിക ആവൃത്തി എന്ന് പറയുന്നത് ഒരു വസ്തു സ്വതന്ത്രമായി കമ്പനം ചെയ്യുമ്പോൾ അത് ഏത് ആവൃത്തിയിലാണോ കമ്പനം ചെയ്യുന്നത് അതിനെയാണ് അതിൻ്റെ സ്വാഭാവിക ആവൃത്തി എന്ന് പറയുന്നത്. ഇനി ശബ്ദത്തിൻ്റെ 2 സവിശേഷതകളെ കുറിച്ചാണ് നമ്മൾ പറയുന്നത്. ആദ്യമായി സ്ഥായി അല്ലെങ്കിൽ പിച്ച്. പൊതുവെ ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ് പിച്ച് അല്ലെങ്കിൽ സ്ഥായിയെക്കുറിച്ച്. പിച്ച് എന്നതാണ് അതിൻ്റെ ഇംഗ്ലീഷ് വേർഡ് എന്നത് ഓർത്തു വെക്കണം. കേൾക്കുന്ന ശബ്ദത്തിൻ്റെ, അതായത് നമ്മൾ കേൾക്കുന്ന ശബ്ദത്തിൻ്റെ കൂർമ്മതയാണ് അതിൻ്റെ പിച്ച്. ഇത് ശബ്ദത്തിൻ്റെ ആവൃത്തിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പിച്ച് എന്നത് എന്തുമായി ബന്ധപ്പെട്ടതാണ് എന്ന് ചോദിക്കാറുണ്ട്. അത് ആവൃത്തിയുമായാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. നമ്മൾ കേൾക്കുന്ന ശബ്ദത്തിൻ്റെ കൂർമ്മതയെയാണ് നമ്മൾ പിച്ച് അല്ലെങ്കിൽ സ്ഥായി എന്ന് പറയുന്നത്. ഇനി അടുത്ത ശബ്ദ സവിശേഷതയാണ് ഉച്ചത എന്ന് പറയുന്നത്. ഉച്ചതയ്ക്ക് നമ്മൾ ലൗഡ്നെസ് എന്ന് പറയുന്നു. എന്നും ക്വസ്റ്റ്യൻ ചോദിക്കുന്ന അല്ലെങ്കിൽ ഒരുപാട് കാലമായി ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ് ഉച്ചതയുടെ യൂണിറ്റ് എന്ത് എന്നുള്ളത്. അത് നമുക്കറിയാം ഡെസിബൽ ആണ് എന്നത്. എന്നാൽ എന്താണ് ഉച്ചത? ഒരാളിലുണ്ടാകുന്ന കേൾവി അനുഭവത്തിൻ്റെ അളവിനെയാണ് നമ്മൾ ഉച്ചത എന്ന് പറയുന്നത്. ഇതിനെ നമുക്ക് ഡെസിബൽ വെച്ച് അളക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഉച്ചതയുടെ യൂണിറ്റ് ആണ് എന്ത്? ഡെസിബൽ എന്ന് പറയുന്നത്. ഓക്കെ, ഇനി ഡെസിബൽ എന്ന് പറഞ്ഞപ്പോൾ തന്നെ അതിലൊരു ബെല്ലുണ്ട് അല്ലേ? ആ ബെല്ല് അലക്സാണ്ടർ ഗ്രഹാം ബെല്ലാണ്. അലക്സാണ്ടർ ഗ്രഹാം ബെല്ലിൻ്റെ സ്മരണാർത്ഥമാണ് നമ്മൾ ഡെസിബൽ എന്ന പേര് ഈ ഉച്ചതയുടെ യൂണിറ്റിന് നൽകിയത്. അലക്സാണ്ടർ ഗ്രഹാം ബെല്ലാണ് ലോകത്തിൽ ആദ്യമായി ടെലിഫോൺ സംഭാവന ചെയ്തത് അല്ലേ? ഇത് മാത്രമല്ല, ഇത് നമുക്ക് പൊതുവെ അറിയാവുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. എന്നാൽ അദ്ദേഹം ജനിച്ച സ്ഥലം ഒന്ന് ഓർത്തു വയ്ക്കണം. അത് സ്കോട്ട്ലാൻഡിലാണ്. അദ്ദേഹം സ്കോട്ട്ലാൻഡുകാരനാണ്. എന്നാൽ അതല്ല ചോദിക്കാറുള്ളത്. സ്കോട്ട്ലാൻഡിലെ എഡിൻബർഗിലാണ് അദ്ദേഹം ജനിച്ചത്. എഡിൻബർഗ് ആരുടെ ജന്മസ്ഥലമാണെന്ന് ചോദിക്കാറുണ്ട്. സ്കോട്ട്ലാൻഡിലെ എഡിൻബർഗിൽ ജനിച്ച ശാസ്ത്രജ്ഞനാണ് അലക്സാണ്ടർ ഗ്രഹാം ബെൽ. അദ്ദേഹമാണ് ലോകത്തിനു മുന്നിൽ ടെലിഫോൺ സംഭാവന ചെയ്തത്. അദ്ദേഹത്തിൻ്റെ സ്മരണാർത്ഥമാണ് നമ്മൾ ശബ്ദത്തിൻ്റെ ഉച്ചതയുടെ യൂണിറ്റ് ഡെസിബൽ എന്നാക്കി മാറ്റിയത്. അപ്പോൾ ഇത്രയുമാണ് ശബ്ദത്തിൻ്റെ സവിശേഷതകൾ നമുക്ക് പറയാനുള്ളത്. ഇനി ശബ്ദത്തിൻ്റെ വേഗതയാണ് നമ്മൾ പറയുന്നത്. ശബ്ദത്തിൻ്റെ വേഗത ഓരോന്നിലും വ്യത്യാസപ്പെട്ടിരിക്കുന്നുണ്ട്. അതായത് ശബ്ദത്തിന് ഏറ്റവും വേഗത കൂടുതലുള്ളത് ഖരവസ്തുക്കളിലാണ്, ഏറ്റവും കുറവ് വാതകത്തിനാണ്. അപ്പോൾ ഏറ്റവും കുറവ് വാതകത്തിലാണ്, പിന്നീട് ദ്രാവകത്തിൽ എത്തുമ്പോൾ കുറച്ചുകൂടി കൂടുന്നു, ഏറ്റവും കൂടുതലുള്ളത് ഖരത്തിലാണ്. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. പൊതുവെ ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. ശബ്ദത്തിന് ഏറ്റവും വേഗത കൂടുതലുള്ളത് ഖരത്തിൽ, പിന്നീട് കുറച്ച് കുറയുന്നത് ദ്രാവകത്തിൽ, ഏറ്റവും കുറവ് വാതകത്തിൽ. ഇനി മറ്റൊരു ക്വസ്റ്റ്യൻ ആണ്. ഇതും എന്നും ചോദിക്കുന്ന ക്വസ്റ്റ്യൻ ആണ്. പ്രതിധ്വനി ഉണ്ടാകാൻ വേണ്ട ദൂരപരിധി എത്രയാണ് എന്ന് ചോദിക്കാറുണ്ട്. അതായത് എക്കോ അല്ലെ, എക്കോ ആണ് പ്രതിധ്വനി. പ്രതിധ്വനി ഉണ്ടാകാൻ 17 മീറ്റർ ഡിസ്റ്റൻസിൽ ഒരു വസ്തു വേണം. ആ വസ്തുവിൽ തട്ടി തിരിച്ചു വരുമ്പോഴാണ് അത് എക്കോ ആയി മാറുന്നത്. സോ പ്രതിധ്വനി അല്ലെങ്കിൽ എക്കോ ഉണ്ടാകാൻ ആവശ്യമായ ദൂരപരിധി എത്രയാണ് എന്ന് ചോദിക്കുമ്പോൾ അതിന് ആൻസർ 17 മീറ്റർ ആണ്. ഇനി മറ്റു 2 കാര്യങ്ങളാണ് അനുനാദവും അനുരണനവും. രണ്ടും സൗണ്ടുമായി ബന്ധപ്പെട്ട 2 ടേമുകളാണ്. അനുനാദം അതായത് റെസൊണൻസും അനുരണനം അല്ലെങ്കിൽ റിവർബറേഷനും. അതിൽ അനുനാദം എന്നത് സാധാരണയായി ചോദിക്കുന്നത്
ഇടിമിന്നൽ ഉണ്ടാകുമ്പോൾ ജനൽ കമ്പികൾ വിറകൊള്ളുന്നത് എന്ത് പ്രതിഭാസം മൂലമാണ് എന്നുള്ളതാണ്. അതിന് ആൻസർ അനുനാദമാണ്. അനുനാദം മൂലമാണ് ജനൽ കമ്പികൾ വിറകൊള്ളുന്നത്. ഇനി എപ്പോഴാണ് അനുനാദം ഉണ്ടാകുന്നത്? നമ്മൾ സ്വാഭാവിക ആവൃത്തിയെക്കുറിച്ച് പറഞ്ഞു. ഒരു വസ്തു സ്വതന്ത്രമായി കമ്പനം ചെയ്യുന്ന ആവൃത്തിയാണ് സ്വാഭാവിക ആവൃത്തി. ഈ സ്വാഭാവിക ആവൃത്തി മറ്റെന്തെങ്കിലും കൊണ്ടുണ്ടാകുന്ന കമ്പന ആവൃത്തിയോട് ഈക്വൽ ആകുമ്പോഴാണ് അനുനാദം ഉണ്ടാകുന്നത്. സ്വാഭാവിക ആവൃത്തി, പ്രണോദിത കമ്പനാവൃത്തി, അതായത് എന്തെങ്കിലും കാരണം കൊണ്ടുണ്ടാകുന്ന ആവൃത്തി, അതിനോട് ഈക്വൽ ആകുമ്പോഴാണ് അനുനാദം ഉണ്ടാകുന്നത്. ഈ അനുനാദമാണ് ഇടിമിന്നൽ ഉണ്ടാകുമ്പോൾ ജനൽ കമ്പികൾ വിറകൊള്ളുന്നതിനുള്ള കാരണം. ഇനി എന്താണ് അനുരണനം? അനുരണനം വിവിധ വസ്തുക്കളിൽ തട്ടി സൗണ്ടിന് ആവർത്തിച്ചുണ്ടാകുന്ന പ്രതിഫലനമാണ് അനുരണനം എന്നത്. ഓക്കെ, അപ്പം മാറിപ്പോവരുത്. അനുനാദമാണ് ഇടിമിന്നൽ ഉണ്ടാകുമ്പോൾ ജനൽ കമ്പികളെ വിറകൊള്ളിപ്പിക്കുന്നത്. എന്നാൽ വിവിധ വസ്തുക്കളിൽ തട്ടി സൗണ്ടിനുണ്ടാകുന്ന പ്രതിഫലനത്തിനെ, ആവർത്തിച്ചുണ്ടാകുന്ന പ്രതിഫലനത്തിനെയാണ് നമ്മൾ അനുരണനം എന്ന് പറയുന്നത്. ഇനി സൗണ്ടുമായി ബന്ധപ്പെട്ട 2 പഠനങ്ങളാണ്. ഒന്ന് അക്വസ്റ്റിക്സും മറ്റൊന്ന് കാറ്റക്കോസ്റ്റിക്സും. അതിൽ അക്വസ്റ്റിക്സും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇതിനു മുന്നേ പഠനങ്ങളെക്കുറിച്ചുള്ള ഒരു വീഡിയോ നമ്മൾ ചെയ്തപ്പോൾ നമ്മൾ അക്വസ്റ്റിക്സിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ശബ്ദത്തെക്കുറിച്ചുള്ള പഠനമാണ് അക്വസ്റ്റിക്സ്. എന്നാൽ കാറ്റക്കോസ്റ്റിക്സ് എന്നത് പ്രതിധ്വനിയെക്കുറിച്ചുള്ള പഠനമാണ്. അത് വളരെ റെയർ ക്വസ്റ്റ്യൻ ആണ്. കാറ്റക്കോസ്റ്റിക്സ് എന്തിനെക്കുറിച്ചുള്ള പഠനമാണ് എന്നുള്ളത്? അത് പ്രതിധ്വനിയെക്കുറിച്ചുള്ള പഠനമാണ്. അപ്പോൾ ശബ്ദവുമായി ബന്ധപ്പെട്ട 2 പഠനങ്ങളാണ് നമ്മൾ പറഞ്ഞത്. ഒന്ന് ശബ്ദത്തെക്കുറിച്ചുള്ള പഠനം അക്വസ്റ്റിക്സും മറ്റൊന്ന് പ്രതിധ്വനിയെക്കുറിച്ചുള്ള പഠനം കാറ്റക്കോസ്റ്റിക്സും. ഇനി ശബ്ദം എന്നത് ക്രമമായ കമ്പനമാണ് ഉണ്ടാക്കുന്നത് എന്നുണ്ടെങ്കിൽ നമുക്കതിനെ സംഗീതം എന്ന് പറയാം. ക്രമമായ കമ്പനത്തോടെ ഉണ്ടാകുന്നതും കേൾക്കാൻ ഇമ്പമുള്ളതുമായ ശബ്ദത്തിനെ നമുക്ക് സംഗീതം എന്ന് പറയാം. എന്നാൽ ക്രമരഹിതമായ കമ്പനവും അരോചകവുമാണെങ്കിൽ നമുക്കതിനെ ഒച്ച എന്നും പറയാം. സംഗീതത്തിൽ സപ്തസ്വരങ്ങളുണ്ട്. ആ 7 സ്വരങ്ങൾക്കും 7 ആവൃത്തിയുമാണുള്ളത്. ഓക്കെ, ഇത് വളരെ ഈസിയായ അല്ലെങ്കിൽ പൊതുവേ ചോദിക്കാത്തൊരു കാര്യമാണ്. എന്നാലും ടെക്സ്റ്റ് ബുക്കിൽ ഉള്ളത് കൊണ്ട് നമ്മൾ സൂചിപ്പിക്കുന്നു, ഓർത്തു വയ്ക്കുക. അടുത്തത് നമ്മൾ ശബ്ദ പ്രേഷണത്തിനെ കുറിച്ചാണ് പറയുന്നത്. നമ്മൾ ആദ്യമേ പറഞ്ഞു ശബ്ദത്തിന് സഞ്ചരിക്കാൻ ഒരു മാധ്യമം ആവശ്യമാണ്. മാധ്യമമില്ലാതെ ശബ്ദത്തിന് സഞ്ചരിക്കാൻ കഴിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് ബഹിരാകാശ യാത്രികർക്ക് പരസ്പരം സംസാരിക്കാൻ റേഡിയോ ആവശ്യമാണ്. കാരണം അവരുടെ ബഹിരാകാശ പേടകത്തിനുള്ളിൽ മറ്റൊരു മാധ്യമമില്ല, അന്തരീക്ഷമില്ല. അതുകൊണ്ട്, അല്ലെങ്കിൽ മാധ്യമങ്ങൾ ഇല്ലാത്തതുകൊണ്ട് അവർ റേഡിയോ വഴിയാണ് സംസാരിക്കുന്നത്. മാത്രമല്ല ചന്ദ്രനിലും പരസ്പരം സംസാരിക്കുന്നത് പോസിബിൾ അല്ല. കാരണം ചന്ദ്രനിലും അന്തരീക്ഷമില്ല. ഇനി നമ്മൾ ഓരോ വസ്തുക്കളുടെ ഓരോ സമയത്തുമുള്ള ശബ്ദത്തിൻ്റെ ഉച്ചതയെക്കുറിച്ചാണ് പറയുന്നത്. ഇലകളുടെ മർമ്മരം അല്ലേ, ആ ഒരു ഇലകളുടെ മർമ്മരം ചെയ്യുന്ന ആ ഒരു സൗണ്ട്, അതിന് ഏതാണ്ട് 10 ഡെസിബലാണ് അതിൻ്റെ ഉച്ചത. മനുഷ്യരുടെ സാധാരണ സംഭാഷണത്തിന് 40 മുതൽ 60 വരെയാണ് ഡെസിബൽ. ഒരു കാറിൻ്റെ സൗണ്ടിന് 60 മുതൽ 80 ഡെസിബലാണ്. തിരക്കേറിയ റോട്ടിൽ 80 മുതൽ 90 ഡെസിബലാണ്. ജെറ്റ് എഞ്ചിനാണെങ്കിൽ 110 മുതൽ 140 ഡെസിബൽ വരെയാണ്. എന്നാൽ 120 ഡെസിബലിന് മുകളിലുണ്ടാകുന്ന സൗണ്ട് ചെവിക്ക് വേദനയുണ്ടാക്കുന്ന ശബ്ദമാണ്. ഇനി ശ്രവണ പരിധി വെച്ച് നമുക്ക് സൗണ്ടിനെ തിരിക്കാം. അതായത് 20 ഹെഡ്സിന് താഴെയുള്ള സൗണ്ടിനെ നമുക്ക് ഇൻഫ്രാസോണിക് സൗണ്ട് എന്നും 20,000 ഹെഡ്സിന് മുകളിലുള്ളതിനെ അൾട്രാസോണിക് സൗണ്ട് എന്നും പറയാം. 20 ഹെഡ്സും 20,000 ഹെഡ്സുമാണത്. 20 ഹെഡ്സിന് താഴെയാണെങ്കിൽ ഇൻഫ്രാസോണിക്കും 20,000 ഹെഡ്സിന് മുകളിലാണെങ്കിൽ അൾട്രാസോണിക്കും. ഇനി എന്തെല്ലാമാണ് പ്രത്യേകതകളെന്ന് നമുക്ക് നോക്കാം. അതിൽ ഇൻഫ്രാസോണിക് തരംഗങ്ങളാണ് ഭൂകമ്പ തരംഗങ്ങൾ. ഭൂകമ്പ തരംഗങ്ങൾ ഇൻഫ്രാസോണിക് സൗണ്ടുകളാണ്. അൾട്രാസോണിക് തരംഗങ്ങളാണ് വവ്വാലുകളുടെ സൗണ്ട്. അതായത് രാത്രി സഞ്ചാരത്തിന് അവ
ഈ ഒരു അൾട്രാസോണിക് സൗണ്ടുകളാണ് ഉപയോഗിക്കുന്നത്. മാത്രമല്ല കടലിൻ്റെ ആഴം അളക്കാൻ നമ്മൾ ഉപയോഗിക്കുന്ന സോണാർ എന്ന ഉപകരണം ഈ ഒരു അൾട്രാസോണിക് സൗണ്ട് വെച്ചാണ് പ്രവർത്തിക്കുന്നത്. സോണാറിൻ്റെ ഫുൾ ഫോം സൗണ്ട് നാവിഗേഷൻ ആൻഡ് റേഞ്ചിങ് എന്നതാണ്. ഇനി ഗാൾട്ടൺ വിസിലുകൾ നായകളെ വിളിക്കാൻ ഉപയോഗിക്കുന്ന വിസിലാണ്. മനുഷ്യന് കേൾക്കാൻ അത് സാധിക്കില്ല. ഗാൾട്ടൺ വിസിലുകൾ നായകളെ വിളിക്കാൻ ഉപയോഗിക്കുന്നു, എന്നാൽ ആ സൗണ്ട് മനുഷ്യന് കേൾക്കാൻ സാധിക്കില്ല. ഭൂകമ്പ തരംഗങ്ങൾ അത് ഇൻഫ്രാസോണിക് ആണെന്ന് നമ്മൾ പറഞ്ഞു. ഇനി വൈദ്യശാസ്ത്രത്തിൽ രോഗനിർണയത്തിന് നമ്മൾ അൾട്രാസോണിക് സൗണ്ടുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ശ്രവണ പരിധി. ഇതിൽ ഇൻഫ്രാസോണിക്കിൻ്റെയും അൾട്രാസോണിക്കിൻ്റെയും ആ ഒരു 20 ഹെഡ്സിന് താഴെയാണ് ഇൻഫ്രാസോണിക്. അൾട്രാസോണിക് എന്നത് 20,000 ഹെഡ്സിന് മുകളിലാണ്. ഇതിനിടയ്ക്കുള്ളതാണ് നമ്മുടെ ശ്രവണ പരിധി. അതായത് 20 ഹെഡ്സിന് താഴെ പോയാലും 20,000 ഹെഡ്സിന് മുകളിൽ പോയാലും നമുക്ക്, അതായത് മനുഷ്യനത് കേൾക്കാൻ കഴിയില്ല. ഇനി അടുത്തതാണ് ഡോപ്ലർ ഇഫക്റ്റ്. ഡോപ്ലർ ഇഫക്റ്റ് എന്ന് പറയുന്നത് ഒന്നെങ്കിൽ ശബ്ദ സ്രോതസ്സിൻ്റെ അല്ലെങ്കിൽ ആ ഒരു കേൾക്കുന്ന ആളിൻ്റെ, അതായത് കേൾവിക്കാരൻ്റെയോ ശബ്ദ സ്രോതസ്സിൻ്റെയോ ആപേക്ഷിക ചലന നിമിത്തം ആവൃത്തിയിൽ വരുന്ന വ്യത്യാസമാണ്. അതായത് ഇപ്പോൾ ഈ ഒരു പിക്ചറിൽ പറയുന്നത് പോലെ തന്നെ ഒരു ആംബുലൻസ് ആണ്. ഇവിടെ ശബ്ദ സ്രോതസ്സ് എന്ന് പറയുന്നത് ഈ ഒരു ആംബുലൻസ് ആണ്. ആംബുലൻസ് മൂവ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ആദ്യത്തെ ആളാണ് ഇതിൻ്റെ കേൾവിക്കാരൻ എന്ന് പറയുന്നത്. അയാളുടെ അടുത്ത് ഈ ആംബുലൻസ് ഇരിക്കുമ്പോൾ അയാൾക്ക് ആ സൗണ്ട് നന്നായി കേൾക്കാം. എന്നാൽ ശബ്ദ സ്രോതസ്സിൻ്റെ ആപേക്ഷിക ചലനം നടക്കുന്നുണ്ട്. ആ ആംബുലൻസ് മൂവ് ചെയ്ത് പോവുകയാണ്. അപ്പോൾ രണ്ടാമത്തെ ആളോട് അത് അടുക്കുന്നു. അപ്പോൾ ഈ സൗണ്ട് കൂടുതൽ കേൾക്കാവുന്നത് രണ്ടാമത്തെ ആൾക്കാണ്. അപ്പോൾ കേൾവിക്കാരൻ്റെയോ ശബ്ദ സ്രോതസ്സിൻ്റെയോ ചലനം നിമിത്തം ആവൃത്തിയിൽ വരുന്ന വ്യത്യാസമാണ് ഡോപ്ലർ ഇഫക്റ്റ്. ശ്രോതാവിനോട് അടുത്താണെങ്കിൽ ആവൃത്തി കൂടുന്നു, ശ്രോതാവിനോട് അകലെയാണെങ്കിൽ ആവൃത്തി കുറയുന്നു. ഇനി വിമാനം, അന്തർവാഹിനി എന്നിവയുടെ സ്പീഡ് കാൽക്കുലേറ്റ് ചെയ്യാൻ നമ്മൾ ഈ ഒരു ഡോപ്ലർ ഇഫക്റ്റാണ് ഉപയോഗിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ. ഇനി നമുക്ക് പറയാനുള്ളത് ശ്രവണ സഹായിയെക്കുറിച്ചാണ്. ശ്രവണ സഹായി എന്ന് പറയുന്നത് അതായത് മനുഷ്യരിൽ കേൾക്കാൻ മനുഷ്യനെ സഹായിക്കുന്ന ഒരു ഉപകരണമാണ് ശ്രവണ സഹായി. അതിലെന്തൊക്കെ ഉണ്ട് എന്നുള്ളതാണ് നമ്മൾ പറയുന്നത്. ശ്രവണ സഹായിക്ക് 3 ഭാഗങ്ങളുണ്ട്. ആദ്യത്തേത് മൈക്രോഫോൺ. ശബ്ദത്തിനെ വൈദ്യുത സിഗ്നലുകളാക്കി മാറ്റുകയാണ് മൈക്രോഫോണിൻ്റെ ഉപയോഗം. അടുത്തത് ആംപ്ലിഫയർ ആണ്. ഈ മൈക്രോഫോൺ മാറ്റിയ വൈദ്യുത സിഗ്നലുകളെ ശക്തിപ്പെടുത്തുകയാണ് ആംപ്ലിഫയറിൻ്റെ ലക്ഷ്യം. അടുത്തത് ലൗഡ് സ്പീക്കറാണ്. ശക്തി കൂടിയ, അതായത് ആംപ്ലിഫയർ കൊടുത്ത ശക്തി കൂടിയ വൈദ്യുത സിഗ്നലുകളെ ഉച്ചത കൂടിയ ശബ്ദമാക്കി മാറ്റി കർണപടത്തിലെത്തിക്കുക ലൗഡ് സ്പീക്കറാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് ശ്രവണ സഹായിയിലുള്ള 3 ഭാഗങ്ങൾ: മൈക്രോഫോൺ, ആംപ്ലിഫയർ, ലൗഡ് സ്പീക്കർ. എന്നാൽ നമ്മളോട് പൊതുവെ ഈ മൈക്രോഫോണിൽ നടക്കുന്ന പ്രവർത്തനം എന്ത് എന്നുള്ള രീതിയിലാണ് ക്വസ്റ്റ്യൻ ചോദിക്കാറുള്ളത്. അങ്ങനെയുള്ള ക്വസ്റ്റ്യൻസിന് വേണ്ടി നമുക്കിപ്പോൾ തന്നെ അതങ്ങ് പഠിക്കാം. മൈക്രോഫോൺ ശബ്ദത്തിനെ വൈദ്യുത സിഗ്നലുകളാക്കി മാറ്റുന്നു. ആംപ്ലിഫയർ വീക്ക് സിഗ്നലുകളെ നന്നായി ശക്തിയുള്ള സിഗ്നലുകളാക്കി മാറ്റുന്നു. ലൗഡ് സ്പീക്കർ ആണെങ്കിൽ ശക്തി കൂടിയ വൈദ്യുത സിഗ്നലുകളെ ഉച്ചത കൂടിയ ശബ്ദമാക്കി മാറ്റി കർണപടത്തിൽ എത്തിക്കുന്നു. ഇനി നമ്മൾ പറയുന്നത് ശബ്ദവുമായി ബന്ധപ്പെട്ട കുറച്ച് ഉപകരണങ്ങളാണ്. ആദ്യത്തേത് ഓഡിയോമീറ്റർ ആണ്. ഓഡിയോമീറ്റർ നമ്മൾ ഉപയോഗിക്കുന്നത് ശബ്ദത്തിൻ്റെ തീവ്രത അളക്കുന്നതിന് വേണ്ടിയാണ്. ശബ്ദ തീവ്രത അളക്കാൻ ഓഡിയോമീറ്റർ ഉപയോഗിക്കാം. എക്കോ സൗണ്ടർ ആണെങ്കിൽ ജലാശയങ്ങളുടെ ആഴം അളക്കുന്നതിന് ഉപയോഗിക്കുന്നു. അതുപോലെ തന്നെ ജലാശയങ്ങളുടെ ആഴം അളക്കാൻ ഉപയോഗിക്കുന്ന മറ്റൊരു ഉപകരണമാണ് ഫാത്തോമീറ്റർ എന്നുള്ളത്. അപ്പോൾ ഫാത്തോമീറ്ററും എക്കോ സൗണ്ടറും നമ്മൾ ജലാശയങ്ങളുടെ ആഴം അളക്കുന്നതിന് ഉപയോഗിക്കുന്നു. മറ്റൊന്നാണ് ഓസിലോസ്കോപ്പ്. ഓസിലോസ്കോപ്പ് ശബ്ദത്തിൻ്റെ ഗ്രാഫിക് ചിത്രീകരണത്തിന് വേണ്ടിയാണ് ഉപയോഗിക്കുന്നത്. ഇനി ഓഡിയോ ഫോൺ ആണെങ്കിൽ കേൾവി കുറവുള്ളവർക്ക് ശബ്ദം വ്യക്തമായി കേൾക്കുന്നതിന് ഉപയോഗിക്കുന്നു.
മറ്റൊന്ന് മൈക്രോഫോൺ. അത് നമ്മൾ പറഞ്ഞു, വൈദ്യുത സ്പന്ദനങ്ങളാക്കുന്നതിന്, എന്തിനെ, ശബ്ദ തരംഗങ്ങളെ വൈദ്യുത സ്പന്ദനങ്ങളാക്കുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നത് മൈക്രോഫോണാണ്. മറ്റൊന്ന് സോണോമീറ്റർ. സോണോമീറ്റർ ശബ്ദ പരീക്ഷണങ്ങൾക്കാണ് ഉപയോഗിക്കുന്നത്. ഹൈഡ്രോഫോൺ ജലാന്തർഭാഗത്തെ ശബ്ദങ്ങൾ രേഖപ്പെടുത്തുന്നതിന് ഉപയോഗിക്കുന്നു. അതായത് ജലത്തിനടിയിൽ നമുക്ക് ശബ്ദങ്ങൾ രേഖപ്പെടുത്തുന്നതിന് നമുക്ക് ഹൈഡ്രോഫോൺ ഉപയോഗിക്കാം. സോണോമീറ്റർ ശബ്ദ പരീക്ഷണങ്ങൾക്ക് ഉപയോഗിക്കാം. മൈക്രോഫോൺ ശബ്ദത്തിനെ വൈദ്യുത സ്പന്ദനങ്ങളാക്കുവാൻ ഉപയോഗിക്കാം. ഓഡിയോഫോൺ കേൾവിക്കുറവുള്ളവർക്ക് ശബ്ദം വ്യക്തമായി കേൾക്കുവാൻ. ഓസിലോസ്കോപ്പ് ശബ്ദത്തിൻ്റെ ഗ്രാഫിക് ചിത്രീകരണത്തിന്. ഫാത്തോമീറ്ററും എക്കോ സൗണ്ടറും ജലാശയങ്ങളുടെ ആഴം അളക്കുന്നതിന്. ഓഡിയോമീറ്റർ ആണെങ്കിൽ ശബ്ദത്തിൻ്റെ തീവ്രത അളക്കുന്നതിന്. ഇത്രയുമാണ് ശബ്ദവുമായി ബന്ധപ്പെട്ട ഉപകരണങ്ങൾ. ഇനി നമുക്ക് ശബ്ദവുമായി ബന്ധപ്പെട്ട് പറയാനുള്ള ഏക കാര്യം ശബ്ദമലിനീകരണമാണ്. ശബ്ദമലിനീകരണം ഒഴിവാക്കുന്നതിന് വേണ്ടി കുറച്ച് കാര്യങ്ങൾ നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. അതിനെക്കുറിച്ച് ആ ടെക്സ്റ്റ് ബുക്കിൽ പറയുന്നുണ്ട്. അവ ഒന്ന്, വാഹനങ്ങളിൽ എയർ ഹോണുകൾ ഉപയോഗിക്കുന്നത് നിരോധിച്ചിരിക്കുന്നു. അതുപോലെ ബോക്സ് ടൈപ്പ് ലൗഡ് സ്പീക്കറുകൾ നിങ്ങൾക്ക് ഉപയോഗിക്കാം. ബോക്സ് ടൈപ്പിലുള്ള ലൗഡ് സ്പീക്കറുകൾ ഉപയോഗിക്കാം. സൈലൻസറുകൾ ശരിയാം വിധം പ്രവർത്തിക്കുന്നു എന്ന് ഉറപ്പുവരുത്തുക. മരങ്ങൾ വെച്ച് പിടിപ്പിക്കുക. രാവിലെ 6 മണിക്ക് മുമ്പും രാത്രി 10 മണിക്ക് ശേഷവും പൊതുസ്ഥലങ്ങളിൽ സ്പീക്കറുകൾ ഉപയോഗിക്കരുത്. ആശുപത്രികൾ, വിദ്യാലയങ്ങൾ തുടങ്ങിയവയുടെ പരിസരത്ത് 50 ഡെസിബലിന് മുകളിൽ ശബ്ദമുണ്ടാക്കരുത്. ആ ഒരു 50 ഡെസിബൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയി പഠിച്ചു വയ്ക്കുക. ആശുപത്രികളുടെയും വിദ്യാലയങ്ങളുടെയും പരിസരത്ത് 50 ഡെസിബലാണ് ശബ്ദത്തിൻ്റെ പരിധി. അതുപോലെ 6 മണിക്ക് മുന്നേ, അതായത് രാവിലെ 6 മണിക്കും രാത്രി 10 മണിക്കും ശേഷം പൊതുസ്ഥലങ്ങളിൽ സ്പീക്കറുകൾ ഉപയോഗിക്കരുത്. മരങ്ങൾ വെച്ച് പിടിപ്പിക്കുക. സൈലൻസറുകൾ ശരിയാം വിധം പ്രവർത്തിപ്പിക്കുക. ബോക്സ് ടൈപ്പ് ലൗഡ് സ്പീക്കറുകൾ ഉപയോഗിക്കുക. എയർ ഹോണുകൾ ഉപയോഗിക്കാതിരിക്കുക. ഇത്രയുമാണ് ശബ്ദമലിനീകരണത്തിനെ കുറിച്ച് ബുക്കിൽ പറയുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇതുകൂടി ആകുമ്പോൾ നമ്മുടെ ശബ്ദം എന്ന ആ ഒരു ടോപ്പിക്ക് കംപ്ലീറ്റ് ആകുന്നു. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് ഞങ്ങൾ കരുതുന്നു. ഇനി നിങ്ങൾക്ക് SCERTയിൽ നിന്നും ശബ്ദത്തിനെക്കുറിച്ച് മറ്റൊന്നും ചോദിക്കാനില്ല, ഇത്രയേ ചോദിക്കൂ. വീഡിയോ കാണുന്നവരിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റ് ആൻഡ് ലൈക്കായി അറിയിക്കൂ. വീണ്ടും മറ്റൊരു വീഡിയോയായി കാണാം. താങ്ക്